വ്ളോഗ് അല്ലേ വ്ളോഗിനും ഉണ്ട് എന്താ വ്ളോഗ് ലേലം വിളി ലേലം വിളിക്കാണ് ഇത്രയും മേക്കപ്പ് ഇടുന്നേ എന്താണെങ്കിലും മേക്കപ്പ് എടാ ഞാൻ മേക്കപ്പ് ഇടില്ല ഞാൻ സൺസ്ക്രീൻ മാത്രമേ ഇടുന്നുള്ളൂ ഇവളാണ് പൊട്ടിയിടുന്നത് ലേലം വിളിക്കാൻ വേണ്ടിയിട്ട് ഇന്നത്തെ നമ്മുടെ വ്ളോഗ് വെൽക്കം പറ വെൽക്കം ടു ബ്ലാക്കീസ് വ്ളോഗ് അത് പറഞ്ഞില്ല എന്നാണ് എനിക്ക് സമാധാനം കിട്ടൂല അപ്പൊ വെൽക്കം ടു ബ്ലാക്കീസ് വ്ളോഗ് ഞങ്ങളുടെ ഇവിടെ ഇപ്പൊ നമ്മുടെ കേൾക്കുമ്പോഴത്തെ വീട്ടിലോട്ട് അമ്മച്ചിടേയും പപ്പയുടെ വീട്ടിലാണ് നിൽക്കുന്നത് അപ്പൊ ഇവിടെ അടുത്ത് ഞാനിവിടെ കുറെ നാളുകൾക്ക് ശേഷം ഇപ്പോഴാണ് കാണുന്നിട്ട് ഇവിടെ കുറച്ച് നാളായിട്ട് പച്ചക്കറികളൊക്കെ ഇല്ലേ നമ്മുടെ ഈ പറമ്പിലൊക്കെ ഉണ്ടായില്ലേ അതൊക്കെ ഇവിടെ കൊണ്ട് ഒരു സ്ഥലത്ത് കൊണ്ടുവന്ന് വെച്ചിട്ട് ലേലം വിളിക്കും പഞ്ചായത്തിന്റെ ആണെന്ന് തോന്നുന്നു എന്താണ് സംഭവം എന്നറിയില്ല അങ്ങനെയാണ് ഈ മാർക്കറ്റിലൊക്കെ ഫിഷ് മാർക്കറ്റിലൊക്കെ പോയിട്ടുണ്ട് പച്ചക്കറി അപ്പൊ നമുക്ക് അധികം വിഷമില്ലാത്ത നല്ല പച്ചക്കറികൾ കിട്ടും അപ്പൊ അങ്ങനെ ഇന്ന് നമ്മള് ആർക്ക് വേണ്ടി എനിക്ക് വേണ്ടി ഞാൻ കണ്ടോക്കും ഞാൻ കണ്ടോ നീ എപ്പോഴും ഇവിടെ കഴിക്കാറോ ഞാൻ ചെലപ്പോ അങ്ങനെ ഇരിക്കൂല പോടി ആടി വരും വരും അതെന്താണത് ശരിയാണ് ഞാൻ പക്ഷെ ശ്രദ്ധിച്ചിട്ടില്ല കേട്ടോ ഞാനൊക്കെ വല്ലേ ഇത് മുഖം നിന്ന് ഓർക്കുവന്നേരാ ഇല്ല അമ്മച്ചി എങ്ങനെയാ കണ്ണെഴുതുന്നത് ഈ ലേലം വിളിക്കാൻ വേണ്ടി ഇത്രയും ഓവർ ആവണം അമ്മച്ചി അതിന്റെ ആവശ്യം ഉണ്ടാ ആ ഒരു എനിക്കറിയാൻ പാടില്ല ഞാനൊന്നും ചെയ്തിട്ടില്ല ഒള്ളി ലിപ്സ്റ്റിക് എടി ഇച്ചിരി മുമ്പ് ഇവിടെ വന്നപ്പോ അങ്ങനെ കാണിക്കാൻ വേണ്ടി ഒന്ന് കണ്ണെഴുതി അത്ര ഉള്ളു അപ്പൊ നമ്മള് ലേലം വിളിക്കുന്ന സ്ഥലത്ത് എത്തിയതേ ലേലച്ചന്ത ഓഫീസ് ഞാറല്ലൂർ കിഴക്കമ്പല കണ്ടാ ഇപ്പൊ എന്റെ വീട്ടിൽ രണ്ട് കൊലയും കാണുന്നുണ്ട് ഇവിടെ കൊണ്ടുവന്നേ നമ്മുടെ മാർക്കറ്റ് നേരത്തെ ലേലച്ചന്ത കിടക്കുമ്പോഴത്തോണ്ട് അതിൽ നിന്നുപോയി അത് കഴിഞ്ഞപ്പോൾ കർഷകർക്ക് അവരുടെ ഉൽപ്പന്നങ്ങൾ ഇമ്മീഡിയറ്റ് ഇല്ലാതെ വിൽക്കാൻ വേണ്ടിയിട്ട് ആവശ്യക്കാരന് ആവശ്യമുള്ള വിലയ്ക്ക് വിളിച്ചെടുക്കാം അപ്പം നിങ്ങൾക്കിപ്പോൾ 10 കിലോ അല്ലെങ്കിൽ 20 കിലോ ചേര വേണം അത്യാവശ്യമാണ് കടയിൽ നിന്ന് വരില്ല നാടൻ ഉൽപ്പന്നം വേണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ വന്ന് ചിലപ്പോൾ 2-3 രൂപ മാർക്കറ്റിൽ കിട്ടുന്നതിലും വില കൂട്ടി വിലയ്ക്ക് വിളിക്കാം അപ്പോൾ കർഷകന് അതിൻ്റെ മെച്ചം ഡയറക്റ്റ് കിട്ടും മറ്റത് വ്യാപാരിക്കായിരിക്കും കിട്ടുന്നത് ആ ഒരു കിട്ടും കൊടുക്കണം അതിനാണ് ഈ സംവിധാനം ഗ്രാമപഞ്ചായത്ത് കൃഷിഭവൻ വഴി ചെയ്യുന്നത് കിട്ടണം ഇതിപ്പോൾ ഈ ചൊവ്വാഴ്ച വെച്ച് കഴിഞ്ഞാൽ അടുത്ത ചൊവ്വാഴ്ച കർഷകന് ഉൽപ്പന്നത്തിന് പൈസ കൊടുക്കും ആഴ്ചയിൽ ഒരു ദിവസം പിന്നെ ചില മാർക്കറ്റുകളിൽ 2 ദിവസം നടത്തുന്നുണ്ട് എല്ലാ പഞ്ചായത്തിലും അവർ ഇത് നടപ്പിലാക്കിയിട്ടുണ്ട് എല്ലാവരും അത് പ്രാവർത്തികമാക്കിയിട്ടില്ല അങ്ങനെയല്ല അതിപ്പോ കൊണ്ടുവന്ന ആർക്കു വേണമെങ്കിലും വെക്കാം ചില മെമ്പർഷിപ്പ് ഒക്കെ കിഴക്കമ്പലത്തുള്ള കർഷകർക്കാണ് കൊടുക്കാവുന്നുള്ളതാണ് അതിന്റെ കണക്ക് പക്ഷെ അപ്പൊ പല പഞ്ചായത്തും ചെയ്യുന്നില്ല വരാം ചെയ്യാം അപ്പോ ഇതൊക്കെയാണ് ലേലത്തിന്റെ വിശേഷങ്ങൾ എന്താണെന്നൊക്കെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവില്ലേ കിഴക്കമ്പലം പണ്ട് ഭയങ്കര നാട്ടുംപുറമായിരുന്നതാ ഞാൻ പറയാറ് പക്ഷെ ഇവിടെ അങ്ങനെ നാട്ടുംപുറത്തിന്റെ ഒരു എന്താ പറയാ അതൊന്നും ഇവിടെ ഇല്ല പക്ഷെ ഇത് നോക്കിയേ ഇവിടെ ആളുകളൊക്കെ ഇങ്ങനെ ഇന്ന് നമുക്ക് ലേലം വിളിക്കാനുള്ള പൈസ കൊറേ പൈസ ആയിട്ടാ വന്നേക്കണേ എല്ലാം കൊണ്ടുപോകും ലേലം വിളി തുടങ്ങാറ എനിക്കെന്തോ ഭയങ്കര പേടി പക്ഷെ സിമിക്ക് ലെവലേഷൻ പേടിയില്ല അവൾ അവിടെ കുറച്ച് ചെറുനാരങ്ങ ഇരിപ്പുണ്ട് അവൾക്ക് ഇന്ന് ചെറുനാരങ്ങ അച്ചാറിട്ടേ പറ്റുള്ളൂ പക്ഷെ ഇവള് വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ചേട്ടന് ചെറുനാരങ്ങ എന്ത് വില കൊടുത്ത് മേടിക്കുന്നു പറഞ്ഞ് ആ ചേട്ടൻ നിൽക്കുകയാണ് അങ്ങനെ ഇവര് തമ്മിൽ ഭയങ്കര ഒരു യുദ്ധം തന്നെ ഇവിടെ നടക്കാൻ സാധ്യതയുണ്ട് സിമി വൻ പ്ലാനിങ്ങിലാണ് കേട്ടോ ചേട്ടൻ ചെറുനാരങ്ങ എടുക്കാൻ വേണ്ടി വന്നാണോ ആ എന്ത് ചെറുനാരങ്ങ എടുക്കാൻ വേണ്ടി വന്നാണോ ഞങ്ങക്ക് ആ ചെറുനാരങ്ങ ഞങ്ങക്ക് തന്നെ കേട്ടോ
എന്തിനിപ്പോ ചെറുനാരങ്ങ നാടൻ ചെറുനാരങ്ങ കഴിഞ്ഞേ കുടിക്കുള്ളു, ഇച്ചിരി അല്ലാതെ വെച്ചോളം കുടിച്ചാൽ മതി. പാഷൻ ഫ്രൂട്ട് ഞങ്ങൾ വിളിക്കും. മഞ്ജു, ഇത് കോഴിമുട്ടല്ലേ? ആ എന്ത് മുട്ടയാണെങ്കിലും വേണം. ഇനി താറാ മുട്ട വേണം. വേണം. പത്തമ്പതാ? അതേ തന്നു. അതൊക്കെ അറിയാം. മൂന്നുപേരെ ഇതിന്റെ സ്ലിപ്പ് തന്നില്ല, അതിന്റെ സ്ലിപ്പ് തന്നില്ല. അങ്ങനെയൊക്കെ ഇരുപത്തഞ്ച് രൂപ. എന്താ ഇത്? എഴുപത്തഞ്ച്, എഴുപത്തേഴ്, എൺപത്തൊന്ന്, എന്റെ ചേട്ട കൊറേ മുളകായില്ലേ? 151. പിന്നെ ആര്? 82. അഞ്ച്, മിണ്ടരുത്. 115, 17, 21. എന്തോ ഒന്ന്. നമ്മള് മേടിച്ച കായക്കൊലയാണ്. 21.5 കിലോ ഉണ്ട്. 21, 21, 100 21 പൈസ കൊടുക്കണം. ഇതില് നല്ല വലിയ രണ്ടര കിലോ കൂർക്ക. ഇത്രയും സാധനങ്ങൾ നമ്മൾ മേടിച്ചു. നമ്മൾ കട ഇങ്ങനെ ഓരോന്ന് മേടിക്കുമ്പോ ഇതേപോലെ സ്ലിപ്പ് കിട്ടിയില്ലേ? ഇത് ചിലത് കമ്മതിയുമുണ്ട്, ചിലത് തൂക്കമുണ്ട്. കമ്മതി എന്ന് പറഞ്ഞാൽ തൂക്കണ്ട. അപ്പോൾ ഒരു സാധനത്തിന് അത്രയും പൈസ എന്നാണ്. ഇതിനകത്ത് ഇപ്പോൾ കോഴിമുട്ട, ചീര, കുമ്പളങ്ങ, ഇതൊക്കെ കമ്മതിയാണ്, കൂട്ടുണ്ട്. അപ്പോൾ എത്ര രൂപയായി ടോട്ടൽ എന്നുള്ളത് നമുക്ക് നോക്കാം കേട്ടോ. നമുക്ക് ഇത്രയും സാധനങ്ങൾ മേടിച്ചത് ടോട്ടല് 2251. ബാക്കി പൈസ കിട്ടി ബോധിച്ചു. അപ്പൊ താങ്ക് യു സോ മച്ച്. 2249 കിലോയുടെ ഒരു ഏത്തക്കൊലയും ഇത്രയും സാധനങ്ങൾ, നാടൻ സാധനങ്ങൾ, ഇത്രയും സാധനങ്ങൾ ഞങ്ങൾ മേടിച്ചു. ഇവിടെ എല്ലാ ആഴ്ചയും, ഇതും കൂടി പറയട്ടെ, ഇവിടെ എല്ലാ ആഴ്ചയും ചൊവ്വാഴ്ച ദിവസം ഇതേപോലെ ചന്തയുണ്ട്. നിങ്ങൾക്ക് വന്നാൽ ഇതേപോലെ ലേലം വിളിച്ചെടുക്കാം. നമ്മുടെ കയ്യിലുള്ള സാധനം ഉണ്ടെന്നുണ്ടെങ്കിൽ ചെറിയ കുറച്ച് കാന്താരി വളരാണെന്നുണ്ടെങ്കിൽ ഇവിടെ കൊണ്ടുവന്ന് വിറ്റാ മതി. വിറ്റാ മതി. അപ്പൊ ഇടനിലക്കേരില്ലാതെ നിങ്ങൾക്ക് ഡയറക്ട്ലി പൈസ കിട്ടും. കിഴക്കമ്പലം മയിലാടുംകുന്ന്, മയിലാടുംകുന്നിൽ വന്ന് ചൊവ്വാഴ്ച 3 മണിക്കരാ ഉച്ച കഴിഞ്ഞിട്ട് 3 മണിക്ക് വന്നാൽ ഇതേപോലെ ഈ മാർക്കറ്റിൽ വരാം. നമുക്കും സഹായമാണ്, കർഷകർക്കും സഹായമാണ്. അപ്പോൾ അടുത്ത വ്ലോഗുമായിട്ട് കാണാം. ടാറ്റാ, ബൈ ബൈ.